പാർവതി പരമേശ്വരന്മാരുടെ പുത്രനായ സുബ്രഹ്മണ്യ സ്വാമിക്ക് ഏറ്റവും പ്രാധാന്യമുള്ള ദിനമാണ് എല്ലാ മാസത്തിലെയും ഷഷ്ടി ദിനം. ഇതിൽ സ്കന്ദഷഷ്ടി എന്നറിയപ്പെടുന്ന തുലാമാസത്തിലെ ഷഷ്ടി അതിവിശിഷ്ടമാണ്. അന്നേ ദിവസം സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തുന്നതും സുബ്രഹ്മണ്യ പ്രീതികരമായ മന്ത്രങ്ങൾ ജപിക്കുന്നതും ഉദ്ദിഷ്ട ഫലദായകമാണ്. കുമാരസൂക്ത പുഷ്പാഞ്ജലി, നാരങ്ങാമാല എന്നിവ വഴിപാടായി സമർപ്പിക്കുന്നത് ഉത്തമമാണ്. ജ്യോതിശാസ്ത്രം പ്രകാരം ചൊവ്വയുടെ ദേവതയാണ് സുബ്രഹ്മണ്യസ്വാമി. ജാതകത്തിൽ ചൊവ്വയുടെ സ്ഥാനം മേടം, മിഥുനം, ചിങ്ങം, തുലാം, ധനു, കുംഭം എന്നീ രാശികളിൽ നിൽക്കുന്നവർക്കും ലഗ്നം രണ്ടിലോ ഏഴിലോ എട്ടിലോ നിൽക്കുന്നവർക്കും മകീരം, ചിത്തിര, അവിട്ടം നക്ഷത്രക്കാരും ചൊവ്വ പ്രീതി വരുത്തേണ്ടത് അനിവാര്യമാണ്. പൊതുവെ സുബ്രഹ്മണ്യ പ്രീതികരമായ മന്ത്രങ്ങൾ 21 പ്രാവശ്യം ജപിക്കേണ്ടതാണ്. സ്കന്ദഷഷ്ടി ദിനത്തിൽ 108 തവണ ജപിക്കുന്നതും ശ്രേഷ്ഠമാണ്. സൂര്യോദയത്തിനു മുന്നേ കുളി കഴിഞ്ഞ് വിളക്ക് തെളിയിച്ച് ഗണപതിയെയും പ്രത്യക്ഷ ദേവനായ സൂര്യഭഗവാനെയും വന്ദിച്ച ശേഷം സുബ്രഹ്മണ്യ ഗായത്രി ജപിക്കാവുന്നതാണ്. സുബ്രഹ്മണ്യ ഗായത്രി ഭക്തിയോടെ ജപിച്ചാൽ ചൊവ്വയുടെ ദോഷഫലങ്ങൾ നീങ്ങുകയും സന്താനങ്ങൾക്ക് ഉയർച്ചയും ഉണ്ടാകും എന്നാണ് വിശ്വാസം. സ്കന്ദഷഷ്ടി ദിനത്തിൽ ഭഗവാനെ മനസ്സിൽ വന്ദിച്ചുകൊണ്ട് ധ്യാന ശ്ലോകം ജപിക്കുന്നത് ഉത്തമമാണ്. ശ്ലോകത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കി ജപിക്കുമ്പോൾ ഭഗവത് രൂപം മനസ്സിൽ കണ്ടുകൊണ്ട് വേണം ധ്യാന ശ്ലോകം ജപിക്കാൻ.